വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ നമുക്ക് ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു കേക്ക് റെസിപ്പീസ് എന്തെങ്കിലും ചെയ്യാനായിട്ട് അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളിയായിട്ടുള്ള റിച്ച് ആൻഡ് മോയിസ്റ്റ് അപ്സൈഡ് ഡൗൺ ബനാന കേക്കാണ് കേക്ക് ഉണ്ടാക്കി എടുക്കുമ്പോൾ ചില ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ല കറക്റ്റായിട്ട് കേക്ക് ഉണ്ടാക്കി എടുക്കാം അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം നമുക്കിവിടെ കേക്കിൽ ചേർക്കാനായിട്ട് രണ്ട് റോബസ്റ്റ പഴം വേണം പഴുപ്പ് കൂടുതലുള്ള പഴമാണ് വേണ്ടത് കറക്റ്റ് പഴുപ്പ് കഴിഞ്ഞ് ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ് ഇച്ചിരി പഴുപ്പ് കൂടുതലായിട്ടുള്ള പഴമാണ് നമുക്ക് ഈ കേക്കിന് ആവശ്യമുള്ളൂ അപ്പോൾ ഇതൊരു ഫോക്ക് വെച്ചിട്ട് നല്ലതുപോലെ മാഷ് ചെയ്ത് കൊടുക്കാം മിക്സിയിലൊന്നും ഇട്ട് അടിക്കേണ്ട ആവശ്യമില്ല ഇതേപോലെ ഫോക്ക് വെച്ച് നല്ലതുപോലെ ഒന്ന് മാഷ് ചെയ്ത് കൊടുത്താൽ മതി ഇപ്പോൾ ഇത് നല്ലതുപോലെ മാഷായി വന്നിട്ടുണ്ട് ഇനി ഇത് മാറ്റി വയ്ക്കാം കേക്കിലേക്കുള്ള എല്ലാ ഡ്രൈ ഇൻഗ്രീഡിയൻസും ഒരുമിച്ച് തന്നെ ഒന്ന് അരിച്ചെടുക്കാം അപ്പോൾ ഇതിലേക്ക് 1.5 കപ്പ് മൈദ ചേർക്കാം ഞാനിവിടെ മെഷറിംഗ് കപ്പിലാണ് എല്ലാതും എടുത്തിരിക്കുന്നത് 250 ml കപ്പാണ് ഒരു കേക്ക് ഉണ്ടാക്കുമ്പോൾ മെഷർമെൻറ്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മെഷർമെൻറ്റ്സ് കറക്റ്റ് ആയാൽ മാത്രമേ കേക്ക് നന്നായി വരുള്ളൂ ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം കേക്ക് ഉണ്ടാക്കുമ്പോൾ നല്ലതുപോലെ അരിച്ചാൽ മാത്രമാണ് അതിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നല്ലതുപോലെ കമ്പൈൻ ആവുള്ളൂ അപ്പോൾ 2-3 പ്രാവശ്യം അരിക്കുന്നത് നല്ലതാണ് ഇനി ഇത് മാറ്റി വയ്ക്കാം ഞാനിന്ന് കേക്ക് ഉണ്ടാക്കുന്നത് ഈ മോൾഡിലാണ് പിന്നെ അപ്സൈഡ് ഡൗൺ ബനാന കേക്ക് ആയ കാരണം ഇതിൻ്റെ അടിയിൽ എയർ ഉണ്ടാക്കുന്നുണ്ട് അതിനായിട്ട് 3/4 കപ്പ് ലൈറ്റ് ബ്രൗൺ ഷുഗർ ചേർത്ത് അതിലേക്ക് 1/2 കപ്പ് അൺസോൾട്ടഡ് ബട്ടർ ചേർക്കാം നിങ്ങൾക്ക് വേണമെങ്കിൽ മെൽറ്റ് ചെയ്തും ചേർക്കാം ഞാനിവിടെ മെൽറ്റ് ചെയ്യാതാണ് ചേർത്തിരിക്കുന്നത് ഞാനിതിപ്പോൾ വേറൊരു ബൗളിലിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി ഇത് ബേക്കിംഗ് മോൾഡിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം നിങ്ങൾക്ക് സിനമൺ ഫ്ലേവർ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഇതിൻ്റെ കൂടെ 1/2 ടീസ്പൂൺ സിനമൺ പൗഡർ കൂടെ ചേർക്കാം ഇതിപ്പോൾ നല്ല ഈവൻലി സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് ഇതിലേക്ക് 2 റോബസ്റ്റ പഴം ഇതേപോലെ വട്ടന അരിഞ്ഞത് വെച്ച് ലെയർ ചെയ്ത് കൊടുക്കാം പഴുത്ത പഴമാണ് ഇതിലേക്ക് ചേർക്കേണ്ടത് പഴുപ്പ് കൂടേണ്ട ആവശ്യമില്ല ലെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഇനി ഇത് മാറ്റി വെച്ച് നമുക്ക് കേക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കാം അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് പൊടിച്ചതൊന്നുമല്ല നോർമൽ പഞ്ചസാര 1/2 കപ്പ് മെൽറ്റഡ് ബട്ടർ ചേർക്കാം നിങ്ങൾക്ക് ബട്ടറിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ റിഫൈൻഡ് ഓയിൽ 1/2 കപ്പ് ചേർക്കാം ഇതിലേക്ക് ഒരു എഗ്ഗ് ചേർക്കാം 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം ഇത് നല്ലതുപോലെ ബ്ലെൻഡായിട്ടുണ്ട് ഇനി ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാം നേരത്തെ നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന മൈദയുടെ മിക്സ്ചറും പിന്നെ 1 കപ്പ് അധികം പുളിയില്ലാത്ത തൈരും എടുത്തിട്ട് ഇതിലേക്ക് ഓൾട്ടർനേറ്റ് ആയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം ആദ്യം ഇച്ചിരി ഇത് മിക്സ് ചെയ്യാം പിന്നെ ഇച്ചിരി തൈരൊഴിക്കാം രണ്ടും കൂടെ നല്ലതുപോലെ ചേർത്തിട്ട് വേണം അടുത്ത ബാച്ച് ഇടാനായിട്ട് നിങ്ങളുടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ തൈരിന് അധികം പുളി ഉണ്ടാവാൻ പാടില്ല പിന്നെ തൈര് റൂം ടെമ്പറേച്ചറിലും ആയിരിക്കണം കേക്ക് ഉണ്ടാക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചറിലായാൽ തന്നെ കേക്ക് നന്നായി വരുള്ളൂ കേക്ക് ഉണ്ടാക്കാനായിട്ടുള്ള ബട്ടറും എഗ്സ് ഒക്കെ ഓവർനൈറ്റ് തന്നെ പുറത്തെടുത്ത് വെക്കുക അപ്പോൾ പിറ്റേ ദിവസം കേക്ക് ഉണ്ടാക്കുമ്പോഴത്തേന് നല്ല റൂം ടെമ്പറേച്ചർ ആയിട്ടുണ്ടാവും തൈര് രാവിലെ എടുത്തു വെച്ചാൽ മതി 2-3 മണിക്കൂർ കഴിഞ്ഞ് പിന്നെ ഉണ്ടാക്കാം ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം പിന്നെ കേക്കിന് മിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ മാത്രമേ മിക്സ് ചെയ്യാവൂ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡയറക്ഷനിൽ മാത്രം മിക്സ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉടച്ചു വെച്ചിരിക്കുന്ന പഴം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം ഇത് മിക്സ് ചെയ്യുമ്പോൾ അടിയിൽ നിന്ന് നല്ലതുപോലെ എടുത്ത് മിക്സ് ചെയ്യുക അല്ലെങ്കിൽ അടിയിൽ കട്ട കൂടി കിടക്കുന്നുണ്ടാവും ഇനി നമ്മൾ ഈ ലെയർ ചെയ്ത് വെച്ചിരിക്കുന്ന മോൾഡിൻ്റെ ഒരു പകുതി ഭാഗത്തോളം ഈ ബാറ്റർ ഒഴിച്ച് നമുക്കിത് ബേക്ക് ചെയ്യാൻ വയ്ക്കാം നമ്മളെപ്പോഴും കേക്ക് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മോൾഡിൻ്റെ പകുതി ഭാഗത്തോളം മാത്രമാണ് ബാറ്റർ ഒഴിക്കാവൂ പിന്നെ അത് കുറച്ച് വീർക്കും അപ്പോൾ ഒരുപാട് ഒഴിച്ചൊരു ഫുള്ളാക്കി വെക്കരുത് അതുപോലെ തന്നെ നിങ്ങളുടെ മോൾഡ് ഇത്രയും വലുപ്പമില്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ലെയർ ചെയ്ത ബട്ടർ ആൻഡ് ബ്രൗൺ ഷുഗർ മിക്സ്ചർ ഇത്രയും ചേർക്കേണ്ട ഇതിൻ്റെ 1/2 ക്വാണ്ടിറ്റിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ മോൾഡിൻ്റെ അതിനനുസരിച്ച് ചേർക്കുക നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്നത് ഓവനിലല്ല ഒരു നോൺ സ്റ്റിക്ക് ഡീപ്പ് ബോട്ടം പാനിലാണ് ഇതിലേക്ക് ഒരു സ്റ്റീലിൻ്റെ റാക്ക് വെച്ച് കൊടുക്കാം ഇതിൻ്റെ ബുഷൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് ഇതാദ്യം തന്നെ 1-5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കാം 5 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട് ഇനി കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം ഇത് ഇതേപോലെ സെൻറ്ററിൽ വെച്ച് അത് മൂടി വെക്കാം നിങ്ങളിത് ഓവനിലാണ് ബേക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ 180 ഡിഗ്രിയിലിട്ട് 35-40 മിനിറ്റ്സ് വരെ ബേക്ക് ചെയ്തെടുക്കാം നിങ്ങൾ കേക്ക് ഉണ്ടാക്കുന്ന മോൾഡ് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇതേപോലത്തെ സ്റ്റീലിൻ്റെ അടക്കുപാത്രത്തിലോ അല്ലെങ്കിൽ ടിഫിൻ ബോക്സിലോ ഒഴിച്ചു വെച്ച് കേക്ക് ബേക്ക് ചെയ്യാവുന്നതാണ് ഇതിലേക്ക് ഇച്ചിരി ബട്ടർ തൂവിക്കൊടുക്കാം
നിങ്ങൾ ലെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോസസ്സ് നമുക്ക് ആവശ്യമില്ല. ബട്ട് ലെയർ ചെയ്യുന്നില്ലെങ്കിൽ ഇതേപോലെ ബട്ടർ മൈദ എല്ലായിടത്തും ഒന്ന് ഒരു കോട്ടിങ് കിട്ടുന്ന പോലെ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നമുക്ക് കേക്ക് ബേക്കായി വരുമ്പോൾ പെട്ടെന്ന് തന്നെ എടുത്ത് എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ 15 മിനിറ്റ്സ് ആയിട്ടുണ്ടെന്ന് തുറന്നു നോക്കാം. അപ്പോൾ ഇതിൽ ബട്ടറിൻ്റെയും ഷുഗറിൻ്റെ ഒരു ലെയർ ഇതുപോലെ വന്ന് നിൽക്കുന്നുണ്ട്. അത് ക്വൈറ്റ് നാച്ചുറലാണ്, നമ്മൾ അടിയത്തെ ലെയറാണത്. ഇപ്പോൾ ഓൾമോസ്റ്റ് 45 മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഇനി ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ പപ്പടക്കോലോ എടുത്ത് കുത്തി നോക്കാം. കുത്തി നോക്കി എല്ലാതും നല്ല ക്ലിയറായി തന്നെ വന്നിട്ടുണ്ട്, അതിന് ഒട്ടും പറ്റി പിടിച്ചിട്ടില്ല. ഇനി അത് പുറത്തേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. ഞാൻ സ്റ്റീൽ മോൾഡിലേക്കും കൂടെ കോരി ഒഴിച്ച് ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ് വരുന്നതെന്ന്. കുറച്ച് ബാറ്ററി ഉള്ളൂ, എന്നാലും അത് കാണിക്കാം. നിങ്ങൾ ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി നോക്കുമ്പോൾ അത് ഒട്ടും ഒട്ടി പിടിക്കാൻ പാടില്ല. ഒരു ഇച്ചിരിയെങ്കിലും ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ അത് ഇച്ചിരിയും കൂടി നേരം കുക്കാവാനുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഇത് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇനി കേക്ക് ഡീമോൾഡ് ചെയ്യാം. ഇപ്പോൾ ചൂടാറിയിട്ടില്ല, 10 മിനിറ്റ്സേ കഴിഞ്ഞിട്ടുള്ളൂ. 10 മിനിറ്റ്സ് കഴിയുമ്പോഴത്തേനും ഡീമോൾഡ് ചെയ്യണം, കാരണം ഇതിൻ്റെ അടിയിൽ ബട്ടറും ഷുഗറും കൂടെ ചേർത്തുള്ള കാരണം കുറച്ച് കഴിയുമ്പോൾ അത് എടുത്ത് ഡീമോൾഡ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് 10 മിനിറ്റ്സ് കഴിയുമ്പോഴത്തേനും ഡീമോൾഡ് ചെയ്യണമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യാം. അതിനായിട്ടൊരു നൈഫ് എടുത്ത് ഇതിൻ്റെ അരികത്തെ കൂടെ ഇതേ ഇതുപോലെ ഒന്ന് ഓടിച്ചു കൊടുക്കാം. ഡീമോൾഡിങ് ഈസി ആക്കാനാണത്. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇത് തിരിച്ചിടാം. ബേക്കിംഗ് ടിന്നുമേ ഒന്ന് ജെൻലി ഒന്ന് പാറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി വെള്ളമെടുത്തും വിട്ട് കിട്ടാതുണ്ടെങ്കിൽ അത് വിട്ട് വീഴാനായിട്ട്. ഇപ്പോൾ നമ്മുടെ അപ്സൈഡ് ഡൗൺ ബനാന കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ല ഈസി ആയിട്ട് തന്നെ കേക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഈ അടി കൊടുത്തിരിക്കുന്ന ഈ ലെയറാണ് കേക്കിന് ഒരു നെക്സ്റ്റ് ലെവൽ ടേസ്റ്റ് കൊടുക്കുന്നത്, നോർമൽ ബനാന കേക്കിനേക്കാളും. ആ സ്റ്റീൽ മോൾഡിലുള്ള കേക്കും റെഡി ആയിട്ടുണ്ട്, അതും ഡീമോൾഡ് ചെയ്ത് ഞാൻ കാണിക്കാം. നിങ്ങൾക്ക് അടിയിലെ ലെയർ ചെയ്യാനായിട്ട് ആഗ്രഹമില്ലെങ്കിൽ ഇതുപോലെ പ്ലെയിൻ ആയിട്ടും കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ചെറിയൊരു പാൻകേക്കിൻ്റെ അത്രയ്ക്കേ ഉള്ളൂ, എന്നാലും ഞാനതെടുത്ത് കട്ട് ചെയ്തൊക്കെ കാണിക്കാം. നോർമൽ കേക്ക് പോലെ തന്നെ നല്ല മോയ്സ്ചർ ആയിട്ട് വന്നിട്ടുണ്ട്. ടീയുടെ കൂടെയും കോഫിയുടെ കൂടെയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ നല്ലൊരു കേക്കാണ്. ഭയങ്കര സോഫ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നത് വരെ ബൈ.